ലൈഫ് കോച്ചി മൂന്നാം വർഷത്തിലേക്ക്. സന്തോഷവും ആനന്ദവും മാതൃകാപരമായി എന്നെ സംബന്ധിച്ചിടത്തോളം നഗരസഭാ ചെയർമാൻ എന്നുള്ള രീതിയിൽ ഈ കഴിഞ്ഞ ഒരു വർഷക്കാലം പെരുമ്പാവൂര് ഹരീഷിന്റെ നേതൃത്വത്തിലുള്ള ലൈഫ് കോച്ചിയുടെ റിപ്പോർട്ടിംഗ് ഏത് പരിപാടി ഇപ്പൊ വരുമ്പോ പോലും ഹരീഷിന്റെ ഒരു ഡെഡിക്കേഷൻ, ലൈഫ് കോച്ചിയുടെ ഒരു വിഷൻ. ആലുവയിലും അടക്കം എന്റെ സുഹൃത്തുക്കളും ഇതിന്റെ ലൈഫ് കോച്ചിയുടെ ഭാഗമായി കഴിഞ്ഞ ദിവസം ഞാൻ അവിടെ പ്രോഗ്രാം ചെല്ലുമ്പോൾ പ്രവർത്തിക്കുന്നു. അങ്ങനെ ഒരു വലിയ കൂട്ടായ്മയുടെ ഭാഗം, ഒരു ഒരു ഈ പാൻഡമിക് സമയത്തൊക്കെ ചെയ്തിട്ടുള്ള സേവനം മാതൃകാപരമാണ്, അഭിനന്ദനാർഹമാണ്. ഇനി ഉയർച്ചയിലെ ഉയർച്ചയിലേക്ക് പോകട്ടെ എന്ന് ഹൃദയത്തിൽ തൊട്ട് ആശംസിക്കുന്നു. നമസ്കാരം. കുന്നത്തനാട് താലൂക്ക് ഓഫീസിൽ പട്ടയവുമായി ബന്ധപ്പെട്ട ഫയലുകൾ തീർപ്പാക്കുന്നതിനായുള്ള ജോലികൾ പൂർത്തീകരിക്കുന്നതിനായി അവധി ദിവസമായിട്ടുകൂടി ഇന്നലെയും ഇന്നുമായി തഹസിൽദാർ അടക്കമുള്ള ജീവനക്കാർ ജോലിക്ക് ഹാജരായി. വാർത്തകൾ. സർക്കാരിൻ്റെ മുഖ്യ പരിഗണനയിൽപ്പെട്ട ഒന്നാണ് പട്ടയം, വീടില്ലാത്തവർക്ക് വീടിനുള്ള ഭൂരേഖ നൽകുക എന്നുള്ളത് ഏറ്റവും വലിയ കാര്യം. അതിനോടനുബന്ധിച്ച് എറണാകുളം ജില്ലയിൽ മെയ് മാസം 7-ാം തീയതി പട്ടയം വേണ്ട വച്ചിരുന്നത്. എന്നാൽ ഇലക്ഷൻ വിജ്ഞാപനം, തൃക്കാക്കര മണ്ഡലത്തിലെ ഇലക്ഷൻ വിജ്ഞാപനം വന്നത് കാരണം അത് മാറ്റിവെക്കപ്പെട്ടു. പുതുക്കിയ തീയതി തീരുമാനിച്ചില്ല. ഈ 7-ാം തീയതിയിലെ പട്ടയ മേളയിൽ 50-ഓളം പട്ടയം കൊടുക്കാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയിൽ കൊടുക്കാൻ വേണ്ടി തന്നെയുള്ള നടപടിയാണ് സ്വീകരിച്ചു വന്നിരുന്നത്. മാറ്റിവെച്ച സാഹചര്യത്തിൽ അതൊരു 100 പട്ടയത്തോളം കൊടുക്കാൻ പറ്റും. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് നിലവിൽ ഞങ്ങൾ ശക്തമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ കാര്യത്തിലേക്ക് വേണ്ടി ഇന്നലെയും ഇന്നുമായിട്ട് അവധി ദിവസമാണെങ്കിൽ പോലും പട്ടയവുമായിട്ട് ബന്ധപ്പെട്ട സെക്ഷൻ ക്ലർക്കുമാരും അതിൻ്റെ ചാർജുള്ള ഡെപ്യൂട്ടി ഓഫീസറും എല്ലാവരും ഓഫീസിൽ രാവിലെ തൊട്ട് ഹാജരായിരുന്നു. ഒരു വൈകുന്നേരം 5:30-6 വരെ ഇരുന്ന് ജോലി ചെയ്യുന്നുണ്ട്. ഞാനും ആ കൂട്ടത്തിൽ അവരുടെ പങ്കാളിയാണ്. അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും പറഞ്ഞു നൽകുന്നുണ്ട്. നിയമപരമായ എല്ലാ കാര്യങ്ങളും ചെയ്തു വരുന്നു. സന്തോഷകരമായ കാര്യമാണ്. ഇത്രയും കാലം ഉണ്ടായിരുന്ന വളരെയധികം പട്ടയ ഫയലുകൾ ഉണ്ടായിരുന്നു. അതിൽ നിയമാനുസൃതം നൽകാൻ പറ്റുന്നതിൻ്റെ മുഴുവൻ നടപടി സ്വീകരിച്ചു കഴിഞ്ഞു. നിയമാനുസൃതം നൽകാൻ പറ്റാത്തവയിൽ അത് ജനങ്ങൾക്ക് പ്രത്യേകമായിട്ട് കൃത്യമായി പറഞ്ഞു മനസ്സിലാക്കുകയും അതിന് മറുപടി നൽകുകയും ചെയ്ത് വളരെ ഒരു ഭാഗം ഫയലുകൾ തീർപ്പാക്കിയിട്ടുമുണ്ട്. ബാക്കി പുതിയ വരുന്ന അപേക്ഷകളിലും നടപടി സ്വീകരിച്ചു വരുന്നതാണ്. ഇവിടെ നമുക്ക് അപേക്ഷകളുണ്ടായിരുന്നു, 800-ൽ കൂടുതൽ അപേക്ഷകൾ ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ നമുക്ക് ഒരു 400-ഓളം പല പല പരാതികളായിരുന്നു. നേരിട്ട് പട്ടയങ്ങൾ അല്ലെങ്കിൽ പട്ടയത്തോട് അനുബന്ധ പരാതികളാണോ, അവയെല്ലാം ജനങ്ങളെ ഹിയർ ചെയ്യുകയും കൊടുക്കാൻ പറ്റാത്ത കൃത്യമായ മറുപടി കൊടുത്തു. അതിന് പകുതിയോളം തന്നെ ഞങ്ങൾ അവസാനിപ്പിച്ചിട്ടുള്ളതാണ്. ബാക്കിയുള്ളതിലാണ് നടപടി സ്വീകരിച്ചു വരുന്നത്. അതിൽ പട്ടയ നടപടി എന്ന് പറഞ്ഞാൽ വളരെ ലോങ് പ്രോസസ്സാണ്. വളരെയധികം നിയമങ്ങൾ കൈകാര്യം ചെയ്യേണ്ട ഒരു നടപടിയാണ് പട്ടയ നടപടി. ബാക്കിയുള്ളതിലും നടപടി നടന്നു വരുന്നു. ഇനി വരുന്ന പോകുന്ന പട്ടയമേളയിൽ 100 പട്ടയത്തോളം കൊടുക്കണമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നത് നൽകാൻ പറ്റുന്നതാണ് വിചാരിക്കുന്നത്. അവധി ദിവസമായിരുന്നിട്ട് കൂടി തങ്ങളുടെ ജോലികൾ പൂർത്തീകരിക്കുന്നതിനായി ഓഫീസിലെത്തിയ താലൂക്ക് ഓഫീസ് ജീവനക്കാരുടെ ആത്മാർത്ഥതയെ ലൈഫ് കൊച്ചി അഭിനന്ദിക്കുന്നു. അതോടൊപ്പം കുന്നത്തനാട് തഹസിൽദാർക്കും ലൈഫ് കൊച്ചിയുടെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ഹരീഷ് പുരുഷോത്തമൻ, ലൈഫ് കൊച്ചി റിപ്പോർട്ടർ, പെരുമ്പാവൂർ.